എൻ്റെ നീലി, സമയം പോകുന്നു. ചേരൻ വിളിച്ചുപോയി. നിറവയറുമായി നീലി പയ്യെ ആ കോലായിൽ കെട്ടിവെച്ച പൂച്ചമുക്കിലെ മുളക്കമ്പുകൾ ഓരോന്നും എണ്ണി ചേരന് നേരെ വന്നു. നീലിക്ക് ചേരൻ പറയുന്ന സമയത്തെക്കുറിച്ച് നിശ്ചയം ലവലേശമില്ലായിരുന്നു. അവളിലെ സ്ത്രീ അവളെന്ന സത്യം മനസ്സിലാക്കുന്ന മുമ്പ് തന്നെ ചേരൻ തൻ്റെ വികൃതികൾ ആരംഭിച്ചിരുന്നു. ആ ചെയ്തികളിൽ വിടർന്ന ഒരു ജീവൻ അവളുടെ ഉള്ളിൽ തുടിച്ചു, പുതിയ വെളിച്ചം തേടി വരാനുള്ള സമയമായെന്ന് അവൾക്ക് തോന്നി. അടിവയറ്റിൽ ആരോ ഒരു കല്ല് കെട്ടിവെച്ച പോലെ അവൾക്ക് തോന്നി. മുമ്പൊന്നും തോന്നാത്ത ഒരു അസ്വസ്ഥത. ചേരൻ ഒരു പരാക്രമിയാണെങ്കിലും തൻ്റെ പുരുഷത്വത്തെ ഒരു സ്ത്രീയുടെ മടിക്കുത്തിൽ തേടി നടന്ന ഒരുപാട് പോങ്ങേറ്റ് ഒരുവനായിരുന്നു അവനും. കാലമേറെ കടന്നുപോയി. നീലിക്കും ചേരനും പിറന്ന മകളും അവൾക്ക് പിറന്ന തലമുറകളും മൺമറഞ്ഞുപോയി. പക്ഷേ എല്ലായ്പ്പോഴും നീലികൾ ചേരന്മാരുടെ പുരുഷത്വത്തിൻ്റെ തിരിച്ചലിൻ്റെ ഒരു മുദ്രയായി നിലകൊണ്ടുപോന്നു. നൂലിട്ടും വടിപിടിച്ചും തൊപ്പിയിട്ടും അവർ വന്നു. പല നീലിമാരെയും കീഴടക്കി നുകർന്നു. എപ്പോഴൊക്കെയോ ചവച്ചു തുപ്പി. വാളെടുത്തവരും തോക്കെടുത്തവരും ഒരുപോലെ നിലകൊണ്ടു. ചേരന്മാരും നീലിമാരും ഇന്ന് ഉരുളി വിളിച്ചു വടക്കം പാട്ടാക്കുന്ന ആ പഴയകാലം അത്രയ്ക്ക് മനോഹരമായിരുന്നു. തെളിഞ്ഞൊഴിഞ്ഞ മഴമേഘങ്ങൾ മാറി നിന്നപ്പോൾ നീലിമാർ നീരാടാൻ പോയ പുഴകൾ ഇന്ന് കാടും മലയും കയറി നാടുകാണാൻ വന്നു. ഇന്നത്തെ ചേരന്മാരും നീലികളും നീന്താൻ മറന്നെങ്കിലും തോണികളിൽ ഇരച്ചു വന്നു. മലമുകളിൽ കയറി ആ കാറ്റു കൊണ്ടപ്പോൾ ഓടിമറഞ്ഞ ഓർമ്മകളെ നിങ്ങളെ തിരക്കി ഞാൻ ഇനി ഇതിലെ വരണോ? നീലിമാരെ ചേരന്മാരെ, യാത്ര തുടങ്ങിക്കൊള്ളു. കീഴടക്കിയ മലകളും കാടും മേടും തുഴഞ്ഞ തോണികളും എങ്ങോ ഉപേക്ഷിച്ച ചിന്തകളും. നീലി, നീയെന്ന ജീവനെ തൊട്ടറിഞ്ഞവർ, നിന്റെ മാറിലെ ചൂടിനു വേണ്ടി അലഞ്ഞു വന്നവർ. പിന്നെ മഴ പെയ്തു, പേമാരി വന്നു. ഏതോ യുഗത്തിൽ ഒരു കുലസിൻ്റെ കിലുക്കത്തിൽ ചില ചേരന്മാർ നിനക്കായി കവിതകളും കഥകളും കാവ്യങ്ങളും തീർത്തു. പൂർണ്ണം ഒരു ശൂന്യതയായി വളർന്നു. ഒരു തെന്നൽ വന്ന് മന്ത്രിച്ചു. വർണ്ണങ്ങൾ നിറങ്ങൾക്ക് വഴിമാറി, പുലരികൾ രാത്രികൾക്ക് വഴിമാറി. മാറ്റമെന്ന സത്യം അലമുറിയിട്ട് കരഞ്ഞു. ഈ ലോകം ഒരു മിഥ്യ. പക്ഷേ കരഞ്ഞവർക്ക് വേറെ ഭൂമിയെപ്പറ്റി പറയാൻ വാക്കുകളേറെ. ഒരു വട്ടം പോലും കാണാത്ത ആ സുന്ദര ഭൂമിയെക്കുറിച്ച് വർണ്ണിച്ചും ഭയപ്പെടുത്തിയും അവർക്ക് പിന്നെ ഒരു കൂട്ടം വളർത്തി. നീലിമാർ അന്ന് ആ പഴയുടെ പിന്നിൽ നിന്ന് തൻ്റെ ചേരന് വേണ്ടി ആർത്തു വിളിച്ചു. ആ ആരവങ്ങൾ നേർത്ത വിങ്ങലും അലമുറികളുമാകാൻ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. കാലചക്രം തിരിഞ്ഞപ്പോൾ ആ ശബ്ദങ്ങൾ ചക്രത്തിനടിയിൽപ്പെട്ട ചെറുകീടങ്ങളെപ്പോലെ നിശബ്ദമായി മരണം കണ്ടു. കാലമേറെ തുടുത്തു. പിന്നെ കൂവലകളും കോമരങ്ങളും ബാക്കിയായി. നിശബ്ദ താഴ്വരയുടെ തലമുറകൾ ആരും കേൾക്കാതെയായി. പിന്നെ നീലിമാർ കരയാൻ മറന്നു. ചേരന്മാർ മരങ്ങൾ കയറി കാവ് തിണ്ടി തിരികെ വന്നു. തേടലിൽ കളഞ്ഞുപോയ തേടിയതിനെ തിരഞ്ഞു. നീലിമാരുടെ മടിക്കുത്തിലെ ഗന്ധങ്ങളിൽ അവർ വീണുമയങ്ങി. നേരം വിളക്കുമ്പോൾ അവനെയും തേടി പിന്നെയും യാത്രയായി. ഒരു നാൾ നീലിയും കൂടി നടക്കാൻ തുടങ്ങി. മെല്ലെയെങ്കിലും കാലങ്ങളിൽ അവളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ ആ യാത്രകൾ. ചില ചേരന്മാർ അവൾക്കൊപ്പവും കൂടി. കാണാത്ത തീരങ്ങൾ തേടി അവരുടെ ചിന്താമണ്ഡലത്തിലെ തോണികളിൽ രാവും പകലും യാത്ര തുടർന്നു. കണ്ടതിനെപ്പറ്റി വർണ്ണിക്കുന്നതിനപ്പുറം അവർക്ക് കാണാത്തതിനെപ്പറ്റി വർണ്ണിക്കാനായിരുന്നു രാത്രികൾ വേണ്ടിയിരുന്നത്. സോമരസങ്ങൾ പാനം ചെയ്ത് അവർ നെയ്ത വലകളിൽ കുടുങ്ങിയ ചെറുമീനുകളും സ്രാവുകളും എത്രയോ കാലങ്ങൾക്കപ്പുറമാണ് ജീവൻ കണ്ടത്. അകലെ ഒരു ഗുരു തൻ്റെ ശിഷ്യയുടെ ദൃശ്യചാരതയിൽ വൃത്തനായി അവളെ പ്രാപിക്കാൻ ആഗ്രഹം അറിയിച്ചു. അവൾ ആ വൃദ്ധൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ശേഷം തൻ്റെ നശിച്ച ശരീരം ഇനി വേണ്ടെന്ന് പറഞ്ഞു ചാടിയ ആ മലമുകളിൽ നിന്ന് ചില നീലിമാർ ചേരന്മാരുടെ ചൊൽപ്പടികൾക്കൊപ്പം നൃത്തം ചെയ്തു. ഗുരുവിൻ്റെ കാതുകളിൽ അന്ന് മന്ത്രിച്ച ആ ശിഷ്യയുടെ അലറൽ അവിടെ തങ്ങി നിന്നെങ്കിലും പിന്നീട് മലകയറി ആരും അത് കേൾക്കാതെ പോയി. യുഗങ്ങളിൽ ആ ശബ്ദം വീണ്ടും ഉയർന്നു കേൾക്കുമെന്ന് പ്രതീക്ഷിച്ച് ആ ഇരമ്പൽ അവിടെ തങ്ങി നിന്നു തൻ്റെ ശ്രോതാവിനായി. മുന്നിൽ പോയവരുടെ പാതി വഴികളിൽ നിഴൽ നോക്കി അവർ നടന്നു. കാണാത്ത തീരങ്ങൾക്കപ്പുറം ഒരു വെളിച്ചമുണ്ടെന്ന് അവർ ശക്തമായി വിശ്വസിച്ചു. അതെ, ദൂരമേറിയാലും ഒരു നാൾ അവർക്കവിടെ എത്തിയല്ലേ പറ്റൂ. തെറ്റായ പാതകളിൽ വഴിതെറ്റി എപ്പോഴൊക്കെ ആ വെളിച്ചം മാറി നയിച്ചു. കാണാത്ത കാഴ്ചകൾ സഫലമാക്കാൻ നനുത്തോർമ്മകളുടെ വെയിലിൽ അവർ ഉണർന്നു. അകലങ്ങളിൽ ഉയർന്ന ഹൃദയധ്വനികൾ, ഏങ്ങലുകൾ, വിങ്ങലുകൾ, മുറിവിൻ്റെ നോവും. ഇതെല്ലാം അവരെ പഠിപ്പിച്ചത് ഇനി ഈ ലോകത്തിൽ ഒരു നിമിഷം പോലും അവർക്ക് നഷ്ടമാകാതെ അനുഭവിക്കാൻ ആയിരുന്നു. അതവരുടെ നിർണയം. അതിനപ്പുറം ചിറക് വിരിച്ച് അവർ പറന്നു. ഇരുട്ടിൽ ചേരൻ അവളെ തേടി. അവൾ തൻ്റെ സ്വപ്നങ്ങളെ നോക്കി നദിക്കരയിൽ നിന്നു. ഒരു പുതുജീവൻ അവിടെ പിറന്നു. കാലമെങ്ങോ പോയി മറന്നു. കവിതകൾ വൃഥാ ഗാനങ്ങളായി. എല്ലാവരും കൂടി നൃത്തം ചെയ്തു. നീലിയുടെ സ്വപ്നഭൂമിയിലൂടെ യാമങ്ങളിൽ അവൾ തീർത്ത സ്വപ്ന സംചിക സിംഹാസനങ്ങളിൽ നിലകൊണ്ട കൊട്ടാരത്തിൻ്റെ കാവലിൽ നിന്ന് ചേരും.